അവൻ ചരിവുള്ള ഒരു പ്രദേശത്തേക്ക് കാലിടറി വീണു. ലിയോയ്ക്ക് പുറകെ ഓടിയെത്തിയ ചെന്നായയും നിലതെറ്റി അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി. അവനെ മറികടന്ന് ആ ചെരുവിലെ താഴ്ചയിലേക്ക് മുഖമടിച്ചു വീണു. ലിയോയും ഉരുണ്ട് താഴെ ആ ചെന്നായിയുടെ സമീപത്തായി എത്തി. അവൻ എഴുന്നേൽക്കാൻ കഴിയാതെ ഇഴഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു മരത്തിന്റെ പൊള്ളയായ ഭാഗത്തേക്ക് കയറിയിരുന്നു. അവിടെ നിന്നും ചാടി എഴുന്നേറ്റ ചെന്നായ ലിയോയ്ക്കായി ചുറ്റിനും നോക്കി. അവൻ ശ്വാസമടക്കിയിരുന്നു. ചെന്നായിയുടെ തല പതിയെ അവനിരിക്കുന്ന ഭാഗത്തേക്ക് തിരയുന്നത് കണ്ട ലിയോ ഞെട്ടലോടെ അവിടെ നിന്നും എഴുന്നേറ്റോടാനായി ശ്രമിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ അവന്റെ കാല് ആ വൃക്ഷത്തിന്റെ വേരുകൾക്കിടയിൽ കുടുങ്ങി. ലിയോ മരണവെപ്രാളത്തോടെ അവന്റെ കാല് വേരിനിടയിൽ നിന്നും വലിച്ചൂരാൻ പലതവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്റെ കഥ കഴിഞ്ഞു. വായ പിളർന്ന് തനിക്ക് നേരെ അലറി അടുക്കുന്ന ക്രൂരനായ ചെന്നായയെ നോക്കി ലിയോ ഭയത്തോടെ നിലവിളിച്ചുകൊണ്ട് നിലത്തേക്ക് കുഴഞ്ഞു വീണു.